നമസ്കാരം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്ക് പരിശോധിച്ചാൽ സംയുക്ത പ്രതിപക്ഷം വന്നാലും BJPയെ തോൽപ്പിക്കാൻ പ്രയാസം. എല്ലാ പ്രതിപക്ഷ സ്ഥാനാർത്ഥികളുടെയും സ്വതന്ത്രരുടെയും നോട്ടയുടെയും വോട്ടെല്ലാം കൂട്ടിയിട്ടും BJP അതിനേക്കാൾ വോട്ട് നേടി ജയിച്ചത് 224 സീറ്റുകളിൽ. കേവല ഭൂരിപക്ഷത്തേക്കാൾ കുറവ് 48 മാത്രം. 436 സീറ്റുകളിലാണ് കഴിഞ്ഞ തവണ BJP മത്സരിച്ചത്. 1984 ശേഷം ഒരു രാഷ്ട്രീയ പാർട്ടി നേടുന്ന ഏറ്റവും വലിയ വോട്ടാണിത്. 1984 പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ വധത്തിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിന് ഈ വോട്ട് കിട്ടിയത്. 2014 തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വരുമ്പോൾ 136 പേർക്ക് മാത്രമാണ് പകുതിയിലധികം വോട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കൂടിയെന്ന് മാത്രമല്ല, കൂടുതൽ പ്രദേശങ്ങളിലും BJP ജയിച്ചു വന്നു. BJPക്കെതിരെ സംയുക്ത സ്ഥാനാർത്ഥികളെ നിർത്താൻ ഉദ്ദേശിക്കുന്ന പ്രതിപക്ഷത്തിന് മുമ്പിലുള്ള ഏറ്റവും വലിയ കടമ്പയാണിത്. ഒരു പാർട്ടിക്ക് 50% കൂടുതൽ വോട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ആധിപത്യമാണ് തെളിയിക്കുന്നതെന്ന് തെരഞ്ഞെടുപ്പ് വിദഗ്ധർ പറയുന്നു. കൂടുതൽ സീറ്റുകൾ ജയിക്കാനായി വോട്ടിംഗ് ശതമാനം കൂട്ടുന്നതിനേക്കാൾ പ്രധാനം കഴിഞ്ഞ തവണ കുറഞ്ഞ വോട്ടിന് തോറ്റ സ്ഥലങ്ങളിൽ കൂടുതൽ ഊന്നൽ നൽകുകയാണ്. 2014 136 സീറ്റിൽ 50-ലധികം വോട്ട് നേടിയിടത്ത് നിന്ന് 2019 224 സീറ്റിൽ 50%-ൽ അധികം വോട്ട് നേടിയപ്പോൾ, അതായത് 88 സീറ്റുകളുടെ വർധന, BJPയുടെ ആകെ സീറ്റ് വർദ്ധിച്ചത് 282-ൽ 303 മാത്രം. കേവലം 21 സീറ്റിൻ്റെ വർധന മാത്രം. വോട്ട് ശതമാനം വർദ്ധിച്ചതനുസരിച്ച് സീറ്റുകളുടെ എണ്ണം കൂടിയില്ല. BJPക്ക് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കിട്ടുന്നതിനേക്കാൾ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടാറുണ്ട്. ഉദാഹരണത്തിന്, ഡൽഹിയിൽ 2015 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 33% വോട്ടാണ് നേടിയത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് 56% ഉയർന്നു. രാഷ്ട്രീയ സഖ്യങ്ങളിൽ കാര്യമായ മാറ്റം വന്നത് മഹാരാഷ്ട്രയിലും ബീഹാറിലുമാണ്. മഹാരാഷ്ട്രയിൽ ശിവസേനയിലെ ഒരു വിഭാഗം ഇപ്പോൾ കോൺഗ്രസ് NCP സഖ്യത്തിൻ്റെ കൂടെയാണ്. ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെ പാർട്ടി BJP സഖ്യം വിട്ട് RJD സഖ്യത്തിലാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് 48 സീറ്റും ബീഹാറിൽ നിന്ന് 40 സീറ്റുമാണ് ലോക്സഭയിലേക്കുള്ളത്. പലപ്പോഴും പ്രതിപക്ഷം ഒരുമിച്ച് നിൽക്കുന്നത് BJPയുടെ ശക്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. 2014 UPയിൽ 50%-ൽ അധികം വോട്ട് BJP നേടിയത് 17 സീറ്റിലായിരുന്നു. 2019 BSP, SP, RLD പാർട്ടികൾ ഒരുമിച്ച് നിന്നപ്പോൾ BJPക്ക് 40 സീറ്റുകളിൽ 50%-ൽ അധികം വോട്ട് നേടാനായി. എന്നാൽ 2019 SP, BSP, RLD സഖ്യത്തിൻ്റെ 13 MPമാർക്ക് 50%-ൽ അധികം വോട്ട് നേടാൻ കഴിഞ്ഞിരുന്നു. ഇത്തവണ BSP പ്രതിപക്ഷ സഖ്യത്തിൻ്റെ കൂടെയില്ല. കഴിഞ്ഞ തവണ 224 സീറ്റിൽ 50%-ൽ അധികം വോട്ട് നേടാനാണ് BJPക്ക് കഴിഞ്ഞതെങ്കിൽ, ഇത്തവണ അത് 300-ൽ എത്തിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. ഭൂരിപക്ഷം സീറ്റുകളിൽ 50% വോട്ട് നേടിയാൽ പ്രതിപക്ഷ സഖ്യത്തിന് ചലനമുണ്ടാക്കാൻ കഴിയില്ല. ന്യൂസ് ബ്യൂറോ, മലയാളി ന്യൂസ് ലൈവ്. കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinewslive.com സബ്സ്ക്രൈബ് ചെയ്യുക.